guys, welcome to my YouTube channel. Vengali. Appo nammal innu nikkunnathu vacha Idukki ilana. Idukki il njan raavile ezhunnittu kulikkan vannana. Kulikkan vannappol alla adipoli clean and clear vellam nu vacha clean and clear vellam. Endu ingottu nokki. Rendu kulikkathonokke kulikkunu. Alla alla puli vellam nu vacha puli vellam. Appo idu kandappol adhe crystal clear aanu. Endu clear aanu. Avu mungi. മുമ്പൊന്നും കാണാൻ അടിപൊളി ക്ലിയർ വെള്ളമെന്ന് വെച്ചാൽ ക്ലിയർ വെള്ളം രക്ഷയില്ല. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു ചേട്ടൻ്റെ വീട്ടിൽ വന്നതാണ്. അതായത് അതെ ലോകപ്രശസ്തമായ ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതോണി പാലമാണ് അവിടെ. അതായത് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ ഫുള്ള് ഈ മണ്ടയുണ്ട്. ഈ മണ്ടയ്ക്ക് ഈ കെട്ടിയേക്കുന്നതിൻ്റെ മണ്ട ആ വീടിൻ്റെ ഒക്കെ അത്രയും ലെവലിൽ വെള്ളം പൊങ്ങി വന്നിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫുള്ള് മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2018 വെള്ളത്തിൽ ഇവിടെ ഫുള്ള് മുങ്ങി ഒലിച്ചു പോയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഗൈസ് ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കാണാൻ പറ്റും നല്ല അടിപൊളി ക്ലീൻ ആൻഡ് ക്ലിയർ വെള്ളമാണ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി വെള്ളം. നമ്മളിവിടെ കുളിച്ചിട്ട് നമ്മൾ തിരിച്ചു കയറി പോവാം. അപ്പം തിരിച്ചു കയറുന്ന വഴി കാണിക്കാം. പിന്നെ മണ്ടയ്ക്ക് കാണുന്ന ഇതാണ് മെയിൻ റോഡാണ്. എന്താ കാണുന്ന പാലം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ അതാണ് ചെറുതോണി പാലം. നമ്മുടെ ഇത് വഴി ഇങ്ങനെ കീർ കീർ പുറം കീർ കീർ യോ വഴി ചെയ്ത. ഇപ്പോൾ ഗൈസ് നിങ്ങളെല്ലാവരും ഈ പാറപ്പുറത്തോട് ഇറങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങോട്ടോ അങ്ങോട്ടോ വല്ലതും ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ കാലടക്കി പോകും. കാലടക്കി പോയി കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. ചിലപ്പം ഒടിയാൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കുക. പാറപ്പുറത്തോട് നടക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ കാണാൻ പറ്റുന്ന ഇത് നമ്മൾ കടപ്പുറത്തൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട് അല്ലേ. കടപ്പുറത്ത് കണ്ടിട്ടുള്ള ഒത്തിരി ഈ വെള്ളം, സത്യം പറഞ്ഞാൽ ഫോഴ്സിൽ വരുന്ന വെള്ളം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കയറി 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 കണ്ടാ. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർലി പറയുകയാണെങ്കിൽ നമ്മുടെ കടപ്പുറങ്ങളിലൊക്കെ ഒത്തിരി നമ്മൾ കണ്ടിട്ടുണ്ട് വെള്ളം നല്ല ഫോഴ്സിൽ അടിച്ച് കയറി വരുമ്പോഴത്തേക്കിന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണിത്. ഇപ്പോൾ ഇവിടെ 2018 പ്രളയത്തിൽ നല്ല ഫോഴ്സിലാണ് വെള്ളം കയറുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വെള്ളം വന്നാലും പെട്ടെന്ന് സ്പീഡിൽ പോകത്തില്ല. തട്ടി തട്ടി പെരുക്കെ പോകത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ കുറേ അത് ഇറക്കിയിട്ടുണ്ട്. പിന്നെ വലിയ പാറ മല ഇതൊക്കെ ഈ അടുത്ത് പണിതാണ് ഈ സംഭവമൊക്കെ. ഇതിൻ്റെ എക്സ്ട്രീമിലി പറയുകയാണെങ്കിൽ നമ്മൾ ആണ്ട് അവിടാണ് കുളിച്ചത്. കുളിച്ച് നമ്മൾ കയറി ഇങ്ങനെ കയറി പോവാണ്. ഇപ്പോൾ ചെറുതോണി ബൈ ബൈ നേരത്തെ വശം വരും. ഷഡ്ഡി കിടക്കാനിട്ട് ഷഡ്ഡി ഉണക്കാൻ ഇട്ടേക്കുന്നു. അയ്യേ അയ്യേ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ചെറുതോണിയിലോട്ടാണ്. ചെറുതോണി ഈ പുതിയ പാലം ഇത് കണ്ടോ. ഇത് ഈ പാലം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇപ്പൊ പുതിയതായിട്ട് വരുന്നതാണ്.
പ്രളയത്തിൽ ഇവിടം ഫുള്ള് ഒഴുകി പോയതാണ്. നമുക്ക് ഒരു വീഡിയോ കാണാൻ പറ്റും, ഒരു പോലീസുകാരൻ ഇങ്ങനെ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു വീഡിയോ കാണാൻ പറ്റും. വെള്ളം ഇങ്ങനെ അടിച്ച് കയറി വരുമ്പോൾ ആ പാലമാണ് ഈ പാലം. ഇതാണ് ചെറുതോണി ടൗൺ. അതെ അതെ, ബിനിച്ചേട്ടൻ പറയുകയാണ് ഇത് ഇടുക്കി മെഡിക്കൽ കോളേജാണ്. ബിനിച്ചേട്ടൻ പറയുന്നത് വെച്ചാൽ വെറും പേരിന് മാത്രമേ മെഡിക്കൽ കോളേജ് ഉള്ളൂ. ഇവിടെ ഒരു ആണല്ലേ കോട്ടയം കോട്ടയം അതാണ് അവരുടെ ഏറ്റവും വലിയ വാക്ക്. മെഡിക്കൽ കോളേജാണ്, മെഡിക്കൽ കോളേജ് ചെയ്യാനൊക്കെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ഇത് കണ്ടോ, ഒരു ബിൽഡിംഗ്, ഒരു ബിൽഡിംഗ് ചുമ്മാ കിടക്കല്ലേ. അക്കാഡമിക് ബ്ലോക്ക് ഒരു കാര്യമില്ല കിടക്കുക. അതേത് പഴയ സാധനം ജാംബവന്റെ ഫീസ്. ഇത് ചെറുതോണി ഡാമാണ്. അപ്പൊ നമുക്ക് ഇവിടെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, എന്തോ അകത്തേക്ക് കടത്തി വിട്ടില്ല. അപ്പം ഡാമിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു വന്നതാണ്. ആ കാണുന്നതാണ് ഇടുക്കി, ഇടുക്കി ഡാമിൻ്റെ ഒരു സൈഡ്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അതായത് ഇവിടെ വരെ വന്നിട്ട് നമ്മൾ ഹാൻഡ് കഴുകാതെ പോകുന്ന പറയുന്നു അങ്ങനെ അല്ലേ. എന്തുള്ള പണ്ട് ഇത്ര നേരത്തൊന്നും അല്ല പോലീസുകാരും പിടിച്ചോണ്ട് വന്നേക്കാളും പോ. നമ്മളിവിടെ വന്നിട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ സൈഡിൽ വന്ന് നിന്ന് ഇങ്ങനെ ഈ സ്ഥലം മൊത്തം കണ്ട് തിരിച്ചു പോവുക. ഇതാണ് നമ്മൾ വന്ന വഴി. വന്ന വഴിയിലൂടെ നമ്മൾ തിരിച്ചു പോകുന്നു. എഴുതി വെച്ചിട്ടുണ്ട് സ്വിമ്മിങ് ഈസ് പ്രൊഹിബിറ്റഡ്. ഈ വഴി എല്ലാം നടന്ന് മണ്ടക്കിയുള്ളൂ, മണ്ടക്കി നിന്നിട്ട് കാണും. നോക്കൂ, സാലിയൻ ഫീച്ചേഴ്സ് ഓഫ് ചെറുതോണി ഡാം. അങ്ങോട്ട് പോകുന്നില്ല, നമ്മുടെ അകത്തോട് കയറ്റി വിട്ടില്ല, നമ്മുടെ വണ്ടി കിടക്കുന്നു, നമ്മൾ വീട്ടിൽ പോകുന്നു. ഈ വഴി ഇങ്ങനെ ഇറങ്ങിയാണ് നമ്മളത് വഴി അന്ന് ആ വ്യൂ കണ്ടത്. അതിൽ ഇവിടെ വരെ വന്നിട്ടൊന്ന് കാണാൻ പോകുന്നു നമ്മുടെ വണ്ടി. വണ്ടി വിളിച്ചേട്ടാ, ഈ ഇടുക്കി ഡാമും പെരിയാർ ഡാമും ഒന്നാണല്ലേ, ഒരേ തോട്ടിൽ നിന്നാണ് ഒരു വെള്ളം എടുക്കുന്നത്? തോടല്ല, ഒരേ ഇതിനകത്തു നിന്നാണോ വെള്ളം എടുക്കുന്നതാണ് ചോദിച്ചത്. ഒരു തോടാനിക്ക് പറഞ്ഞു പെരിയാറും, അതായത് മുല്ലയും പെരിയാറും ഇവിടെ ഒരുമിച്ചതാണ് മുല്ലപ്പെരിയാർ ഡാം. അത് അവിടുന്ന് മുല്ലപ്പെരിയാറിൽ നിന്ന് തുടങ്ങി ഇടുക്കി ഡാമിൽ വന്ന് ചേരുന്നു. ഇവിടെ പണ്ട് കൊല്ലുമ്പൻ എന്ന് പറയുന്ന ആദിവാസി മൂപ്പൻ കാണിച്ചു കൊടുത്ത സ്ഥലമാണ് ഡാം സ്ഥിതി ചെയ്യാൻ. കുറവനും കുറത്തി മല കൂട്ടി യോജിച്ച് ഇടുക്കി ഡാമാണ്. അതിനിപ്പുറത്തോട്ട് ചെറുതോണി ഡാം, പിന്നെ അത് കുളം. അങ്ങനെ മൂന്ന് ഡാമാണ്. 60 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതിന്റെ വെള്ളം കിടക്കുന്നത്.
വെള്ളം കിടക്കുന്നു. ഇതാണ് കൊലുമ്പൻ സമാധി അല്ലേ? ഞങ്ങളുടെ പുള്ളി കണ്ട അകത്തിരിക്കുന്ന അച്ചായനാണ് ആദിവാസി മൂപ്പൻ. ചെമ്പൻ കൊലുമ്പൻ സമാധി ആദിവാസി മൂപ്പൻ, ഇദ്ദേഹമാണ് ഈ സ്ഥാനം കണ്ടുകൊടുത്തത്. നമ്മൾ കിണർ കുത്താൻ സ്ഥാനം കാണുന്ന പോലെ ഡാം കുത്താൻ സ്ഥാനം കണ്ടുകൊണ്ടിരുന്ന ആളാണ്, അല്ലെ? ഡാം പണിയാൻ സ്ഥാനം കണ്ട മനുഷ്യനാണത്. നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം പറയുകയാണെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു വ്യൂ കാണാം ഡാമിൻ്റെ. ഇച്ചിരി കൂടെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ, ലെഫ്റ്റിലോട്ട് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ജങ്കാറോ കപ്പലോ അങ്ങനെ എന്തോ ഒരു സാധനം, കപ്പലല്ല അങ്ങനെ എന്തോ ഒരു സാധനം കേടോ. അപ്പം ഡാമിൻ്റെ മണ്ടയിൽ കൂടെ കയറി നമ്മളത് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം നല്ലൊരു വ്യൂ പോയിൻ്റ് കണ്ടപ്പോൾ നല്ല സൗണ്ട് ഇങ്ങനെ കാണാനായിട്ട് അവിടെ അപ്പം നിർത്തി. അപ്പം നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് നോക്കിയപ്പോഴത്തേക്കിന് റോഡിൻ്റെ നടുക്കൊരു കിണർ. അപ്പം അതിലാണ് നിൽക്കുന്നത് നമ്മുടെ കൂട്ടത്തിൽ വന്ന അതിൽ. അതിലാണെങ്കിൽ പോയിട്ട് നോക്കുകയാണ് അതിനകത്ത് വെള്ളം ഉണ്ടോ എന്ന്. അവൻ അവിടെ നിന്ന് വെള്ളം വലിയ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ ഞാനത് നോക്കാൻ പോയില്ല. അപ്പം നമ്മളതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു ബസ് വരുന്നത്. അപ്പോൾ എനിക്ക് ബസ് എങ്ങനെ തിരിഞ്ഞ് കയറി പോകുന്നു എന്ന് ഞാനിങ്ങനെ എക്സൈറ്റ്മെൻറ്റോടെ നോക്കുമ്പോഴത്തേക്കാണ് പുള്ളി അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് തോന്നുന്നത്. ഒരു ഇടി ഇടിച്ചാൽ വല്ല കൊക്കയിലും കളയാൻ പറ്റും അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്ന വണ്ടിക്കാർ. അപ്പം ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളപ്പം ഇടുക്കിയിൽ നിന്ന് വിട പറയുകയാണ്.